നമസ്കാരം. കോവിഡ് വ്യാപനം മൂലം രാജ്യത്ത് ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ നിരവധി പ്രശ്നങ്ങളാണ് നാം അനുഭവിച്ചതും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഇതുമൂലം നമുക്കുണ്ടായ സാമ്പത്തിക നഷ്ടവും അതിനേക്കാളേറെ നമുക്ക് നഷ്ടപ്പെട്ട സമയവും വളരെ വലുതാണ്. ലോക്ക്ഡൌൺ മൂലം ഏറെ വലഞ്ഞത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാർ തന്നെയാണ്. അന്നന്നത്തെ കൂലി കൊണ്ട് ഉപജീവനം നടത്തുന്നവർ, ഇവരോടൊപ്പം തന്നെ ഏറെ കഷ്ടപ്പാടുകൾ നേരിട്ടവരാണ് നമ്മുടെ നാട്ടിലെ പരമ്പരാഗത കൈത്തറി തൊഴിലാളികളും. കുടിശ്ശിക കൂലി ലഭിക്കാത്തതിനൊപ്പം ലോക്ക്ഡൌൺ കൂടി എത്തിയതോടെ കൈത്തറി തൊഴിലാളികളുടെ ജീവിതം പൂർണ്ണമായും പ്രതിസന്ധിയിലായി. തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, കുളത്തൂർ, ചിറയങ്കീട്, നെടുമങ്ങാട് തുടങ്ങി നിരവധി സർക്കിളുകളിലായി 300 പ്രാഥമിക കൈത്തറി സംഘങ്ങളും 5000 തൊഴിലാളികളുമാണുള്ളത്. പകലന്തികളും പരുത്തിയോട് മല്ലടിച്ചിട്ട് കിട്ടുന്ന കൂലി കൊണ്ടാണ് ഇവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. കൊറോണയിൽ ഈ മേഖലയും തകർന്നടിഞ്ഞതോടെ തൊഴിലാളികൾ ദുരിതക്കയത്തിലാണ്. കൂലി തോന്നുമ്പോഴാണ് തരിക. ലോക്ക്ഡൌൺ കാലത്ത് കുടുംബം പട്ടിണിയായിരുന്നു. പകലന്തിയോളം പരുത്തിയോട് മല്ലടിച്ചിട്ട് കിട്ടുന്ന കൂലി കൊണ്ടാണ് കഴിഞ്ഞു പോകുന്നത്. ഇപ്പോൾ അതും ഇല്ലാതായെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഖാദി സ്ഥാപനങ്ങൾക്ക് റിബേറ്റ് ഇനത്തിലും തുണിവിറ്റ വകയിലും കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാന സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ളത്. ഈ കുടിശ്ശിക തുക മുഴുവൻ അനുവദിച്ചാൽ മാത്രമേ തൊഴിലാളികൾക്ക് എല്ലാ ദിവസവും തൊഴിൽ ലഭിക്കൂ. കൊറോണ കാലത്തെ നിയന്ത്രണം മൂലം ജോലി ചെയ്യാൻ കഴിയാതിരുന്ന ദിവസങ്ങളിൽ കൂലിയോടുകൂടിയുള്ള അവധിയായി കണക്കാക്കിയാൽ മാത്രമേ ഖാദി തൊഴിലാളികളെ ഇന്നത്തെ ദുരവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കൂ. അതോടൊപ്പം തന്നെ തൊഴിലാളികളുടെ കുടിശ്ശിക ആനുകൂല്യങ്ങൾ അടിയന്തിരമായി നൽകുകയും ഇനിയുള്ള കാലത്തെങ്കിലും തുടർച്ചയായി തൊഴിൽ ലഭിക്കുന്നതിനുള്ള സൗകര്യവും സംസ്ഥാന സർക്കാർ ഒരുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ വരും കാലങ്ങളിൽ ഈ പരമ്പരാഗത തൊഴിൽ നിലനിർത്താനും സാധിക്കുകയുള്ളൂ. കെട്ടിക്കിടക്കുന്ന ഖാദി തുണികൾ വിറ്റഴിക്കാൻ പ്രത്യേക റിബേറ്റുകൾ പ്രഖ്യാപിക്കുകയും പൂരക വരുമാന പദ്ധതി നവീകരിച്ച് തൊഴിലാളികൾക്ക് നിശ്ചിത വരുമാനം പ്രതിമാസം ഉറപ്പുവരുത്തുകയും ചെയ്യണം. മിനിമം കൂലി കുടിശ്ശികയും 1000 സഹായവും നൽകിയത് ഖാദി തൊഴിലാളികൾക്ക് ഏറെ ആശ്വാസം നൽകിയെങ്കിലും പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കുന്നതിലൂടെ മാത്രമേ ഖാദി തൊഴിലാളിയെ സംരക്ഷിക്കാൻ കഴിയൂ. ഇതിനായി സർക്കാരുകൾ തന്നെ മുൻകൈയെടുക്കണം. കേന്ദ്ര സർക്കാർ കൈത്തറി മേഖലയെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രത്യേക പാക്കേജുകൾ നൽകിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക സഹായവും നൽകുന്നുണ്ട്. എന്നാൽ ഇതൊന്നും നേടിയെടുത്ത് കൈത്തറി മേഖലയെ കൈപിടിച്ചുയർത്താൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. കൊറോണ മൂലം പല നെയ്ത്തുശാലകളും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും മാസങ്ങൾക്ക് മുൻപേ അടഞ്ഞ അവസ്ഥയിലാണ്. ഏറ്റവും കൂടുതൽ കൈത്തറി വസ്ത്രങ്ങൾ വിറ്റുപോകുന്ന ഓണക്കാലത്ത് ഈ പരമ്പരാഗത തൊഴിലാളികൾ ഒന്നും പ്രതീക്ഷിക്കാനാവാതെ ദുരിതാവസ്ഥയിലാണ്. ജനകീയ സർക്കാരാണെന്നും തൊഴിലാളികളുടെ സ്വന്തം സർക്കാരാണെന്നും 100 പറയുന്ന നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ തൊഴിലാളികളുടെ ദുരവസ്ഥ കാണുന്നില്ലേ? അതോ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണോ? സ്വർണ്ണക്കടത്തിനും മറ്റും സമയം കണ്ടെത്തുന്ന ഭരണാധികാരികൾ ഇത്തരം സാധാരണക്കാരായ ആളുകളുടെ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നന്ന്. വെബ് ഡെസ്ക് തത്വമയി.